ഹായ് ഹലോ. പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തൊരു ഞായറാഴ്ചയായിരുന്നു ഇന്ന്. ഇന്നൊരു സ്ലോയി ആയിട്ടുള്ള ദിവസമായിരുന്നു. ഞായറാഴ്ച അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പണിയില്ലല്ലോ. അതുകൊണ്ട് താമസിച്ച് എണീച്ച് താമസിച്ചാണ് കാപ്പി പിടിച്ചതൊക്കെ. അതിനുശേഷം ഞാനും അവനും അമ്മയും കൂടെ പുറത്തോട്ടൊന്ന് ഇറങ്ങി. ഒന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്ന് ഞങ്ങൾ ഇപ്പം മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തിട്ട് ഫുള്ള് കരിയിലയും ഒരുമാതിരി കിടക്കുക. അപ്പോൾ അത് പെട്ടെന്ന് നീങ്ങി വരത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം വെച്ചാണ് പിടിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അത് വരും. ഇതിപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണെങ്കിൽ ഞാനും കണക്കാം, അവനും കണക്കാം, അമ്മയും കണക്കാം, 3 പേരും ചെയ്യില്ല. പക്ഷെ 3 പേരും കൂടെ ഒരുമിച്ചുള്ളതുകൊണ്ട് എന്താ പണിയും കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഞായറാഴ്ച അല്ലെങ്കിൽ ഒരു ദിവസം കടന്നു പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയൊക്കെ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.